പുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും സ്നേഹമുള്ളവരെ, ഐ ഫോളോ ദ പുവർ ഹംബിൾ ക്രൂസിഫൈഡ് ക്രൈസ്റ്റ്. ഇത് പറഞ്ഞത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ ഞാൻ അനുഗമിക്കുന്നു. എല്ലാവരും ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്ന ഒറ്റവരി പറഞ്ഞപ്പോൾ അദ്ദേഹം അല്പം കൂടി പറഞ്ഞു, ഞാൻ ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു. ക്രിസ്തുവിനെ അയാൾ കണ്ടെത്തി. അയാൾ കണ്ടെത്തിയ ക്രിസ്തുവിനെ അനുഗമിച്ചു. സകലരും വഴിയോരത്ത് കണ്ട ക്രിസ്തുവിനെയല്ല, യഥാർത്ഥത്തിൽ ക്രിസ്തു ആരാണെന്ന് കണ്ടെത്തി അനുഗമിച്ചു. ക്രിസ്തുവിനെ അനുഗമിക്കുകയല്ല, ക്രിസ്തുവിനെ കണ്ടെത്തുക, കണ്ടെത്തിയ ക്രിസ്തുവിനെ അനുഗമിക്കുക. ആൾക്കൂട്ടങ്ങളിലും ആരവങ്ങളിലും അത്ഭുതം പ്രവർത്തിക്കുന്ന അയാൾ മാത്രമല്ല ക്രിസ്തു. ആൾക്കൂട്ടങ്ങളുടെ മധ്യയിൽ നിന്ന് വചനങ്ങൾ പറയുന്ന ആളുമല്ല, ഇനിയും അപ്പുറത്തുണ്ട് കണ്ടെത്താൻ. ലൂക്കായുടെ സുവിശേഷത്തിൽ എല്ലാ സുവിശേഷങ്ങളിലും മറ്റൊരു ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നു. അവൻ ചോദിക്കുന്നു, ആരാണ് വലിയവൻ, ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ഭക്ഷണത്തിനിരിക്കുന്നവൻ എന്നല്ലേ നിങ്ങൾ പറയുന്നത്, എന്നാൽ ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയായിരുന്നു. അവർ 13 പേർ ഒരുമിച്ച് ജീവിച്ചപ്പോൾ ആ കൂട്ടത്തിൽ എല്ലാവരെയും പരിചരിച്ചു കൊണ്ടിരുന്നത് ക്രിസ്തുവാണ്. കണ്ടെത്താൻ അങ്ങനൊരു ക്രിസ്തുവുണ്ട്. ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയായിരുന്നു. അപ്പോൾ ആ 13 പേർ ഒരുമിച്ച് ജീവിച്ചപ്പോൾ പാത്രം കഴുകിയതും വെള്ളം കോരിയതും ഭക്ഷണം വിളമ്പിയതുമെല്ലാം ക്രിസ്തുവായിരുന്നു. അങ്ങനൊരു ക്രിസ്തുവുണ്ട്. നമ്മൾ ഇനിയും കണ്ടെത്തേണ്ട ക്രിസ്തു. ഒരുപാട് വലിയ കാര്യങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഇടയിലൂടെ നഷ്ടപ്പെട്ടു പോയൊരു ക്രിസ്തു. പാത്രം കഴുകുന്ന, പാത്രങ്ങൾ നിറയെ വെള്ളം കോരി വയ്ക്കുന്ന, ഭക്ഷണം വിളമ്പുന്ന, പരിചരിക്കുന്ന ആ ക്രിസ്തുവിൻ്റെ ആർദ്രമായൊരു മുഖം ഉള്ളിൽ തെളിയട്ടെ. സ്നേഹപൂർവ്വം.